അവർ രസിച്ച് കൊല്ലുകയായിരുന്നു, കൊന്ന് രസിക്കുകയായിരുന്നു, കൊന്ന് പഠിക്കുകയായിരുന്നു. ചിലരെങ്കിലും പറയാറുണ്ട് ഇവർ പട്ടിയെ കൊന്നിട്ടാണ് കൊല്ലാൻ പഠിക്കുന്നത്. അല്ല, മനുഷ്യരെ കൊന്നിട്ടാണ് പഠിച്ചത്. ഡിവൈഎഫ് ഇതുവരെ എവിടെയായിരുന്നു? ആഹാരത്തിൽ, ഭക്ഷണ സാധനത്തിൽ ഇങ്ങനെ മതം കലർത്തുന്നത് ശരിയല്ല എന്ന് ഇതുവരെ ഡിവൈഎഫ്ഐക്കാരും പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ മതയർത്തം എപ്പോൾ ഉണർന്നത്? ഇതിനെതിരായിട്ടുള്ള ഒരു പ്രചരണം തുടങ്ങിയ സമയത്ത് ഇസ്ലാമിസ്റ്റുകളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. മുസ്ലിങ്ങൾ പ്രതിസ്ഥാനത്ത് വരുന്നതോ അവരെ കേന്ദ്രീകരിച്ചുള്ളതുമായ പ്രചരണങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി തന്ത്രപരമായ മൗനം പാലിക്കും. തിരിച്ചായിരുന്നു എന്ന് വിചാരിക്കുക. എത്ര വാചാലനാകുമായിരുന്നു മുഖ്യമന്ത്രി, എത്ര തീഷ്ണമാകുമായിരുന്നു അഭിപ്രായങ്ങൾ, എത്ര ശക്തമാകുമായിരുന്നു നടപടികൾ. 75% ക്രിസ്ത്യാനികളുള്ള സ്കൂൾ ക്രിസ്ത്യൻ സ്കൂളാക്കിയിട്ടുണ്ടോ? 100% ഹിന്ദുക്കളുള്ള ഏതെങ്കിലും വിദ്യാലയം ഹിന്ദു സ്കൂളാക്കിയിട്ടുണ്ടോ? ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇല്ലാത്ത എന്ത് പ്രിവിലേജാണ്, എന്ത് മുൻഗണനയാണ് ഈ കേരളത്തിൽ മുസ്ലിങ്ങൾക്കുള്ളത്? നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ വത്സൻ തില്ലങ്കേരിയാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. മറുപടിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ താലിബാനിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. RSS സ്വയം സേവകരെ അരിഞ്ഞുതള്ളുന്നു. SDPI, അതുപോലെ പോപ്പുലർ ഫ്രണ്ട്, ഭീകര ആണ് ഇതിന് പിന്നിൽ. സർക്കാർ സ്പോൺസേർഡ് ടെററിസമാണോ നടക്കുന്നത്? കാരണം ഇപ്പോൾ ഈ സഞ്ജിത്തിൻ്റെ എല്ലാ കൊലപാതകികളെയും ഇതുവരെയായും പിടികൂടിയിട്ടില്ല. അന്വേഷണം മന്ദഗതിയിലാണ്. വളരെ പതുക്കെയാണെങ്കിലും കേരളം താലിബാനിലേക്ക് തന്നെയാണ്, താലിബാനിസത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ ആസൂത്രിതമായ പരിശ്രമങ്ങൾ നേരത്തെ തന്നെ ഉണ്ട്. കേരളത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുക എന്നുള്ളത് ജിഹാദികളുടെ 1947 നടക്കാത്ത സ്വപ്നമായിരുന്നു. എട്ടണക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നും ചിരിച്ചു നേടി പാകിസ്ഥാൻ പൊരുതി വാങ്ങും ഹിന്ദുസ്ഥാൻ എന്നതൊക്കെ മലയാളത്തിൽ മുഴങ്ങിയ മുദ്രാവാക്യങ്ങളാണ്. അപ്പോൾ അന്ന് പാകിസ്ഥാന് വേണ്ടി വാദിച്ച ആളുകൾ, ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി വാദിച്ച ആളുകൾ കേരളത്തിൽ ധാരാളം ഉണ്ടായിരുന്നു. 1921 കലാപവും അതിനുമുമ്പ് നടന്ന പടയോട്ടങ്ങളുമെല്ലാം ഈ ആക്രാമികതയെ വളരെയധികം ആളിക്കത്തിച്ച സംഭവങ്ങളാണ്. സ്വാതന്ത്ര്യ സമ്പാദനത്തിനു ശേഷം പൊതുവെ മുസ്ലിം ലീഗിനെതിരായി, മുസ്ലിം രാഷ്ട്രീയത്തിനെതിരായി ഭാരതത്തിൽ ഉണ്ടായ വളരെ പ്രകോപനപരമായ ഒരു ചിന്താഗതിയുണ്ട്. രാജ്യവിഭജനത്തിന് കാരണക്കാർ മുസ്ലിം ലീഗാണ് എന്നത് കുറച്ചു കാലം അവരതുകൊണ്ട് പതുങ്ങിയിരിക്കുകയാണ്. പക്ഷെ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ പഴുതിലൂടെയാണ് മുസ്ലിം ലീഗ് ആദ്യം അധികാരത്തിലേക്ക് വരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യത്തെ നിലപാടെന്തായിരുന്നു? കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസുമായോ അല്ലെങ്കിൽ മുസ്ലിം ലീഗായോ PSPയുമായോ ആരുമായും കൂട്ടുകൂടാതെയാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവർ മുന്നണികളിൽ കൂട്ടിക്കെട്ടി ഞങ്ങൾ മത്സരിക്കില്ല, ഞങ്ങൾ ചെങ്കൊടി ഒറ്റക്ക് പാറിക്കും എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പക്ഷേ പിന്നീട് അവർ മുസ്ലിം ലീഗിനെ മന്ത്രിസഭയിലെടുത്തു. EMS കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഏത് ചെകുത്താനുമായും കൂട്ടുചേരും എന്ന് പറഞ്ഞ് അധികാര കസേരയിൽ മുസ്ലിം ലീഗിനെ ആദ്യമായിട്ട് കേരളത്തിൽ അധികാര കസേരയിൽ ഇരുത്തിയത് CPM ആണ്. രാജ്യത്തെമ്പാടും രാജ്യവിഭജനത്തിന് കാരണക്കാരായി വെറുപ്പോടെ മാറ്റി നിർത്തിയിരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, മുസ്ലിം രാഷ്ട്രീയത്തെ, ഭരണത്തിൻ്റെ പങ്കാളിത്തം നൽകിയിട്ട് മാന്യവൽക്കരിച്ചത്, അധികാരത്തിൽ പങ്കാളിത്തം നൽകിയിട്ട് മാന്യവൽക്കരിച്ചത് CPM ആണ്. അന്നു തൊട്ട് അവർ ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെ, കേരളത്തിലെ ഇസ്ലാമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ പക്ഷത്ത് തന്നെയായിരുന്നു. CPMലെ ഇപ്പോഴത്തെ നേതൃത്വം ഒരു താലിബാൻ കേരളത്തിൽ വരുന്നെങ്കിൽ വരട്ടെ, അതിൻ്റെ കൂടെ നിന്നുകൊണ്ടാണെങ്കിലും തങ്ങൾക്ക് അധികാരത്തിൽ തുടർന്നാൽ മതി
എന്ന ഒരു നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. കേരളം സംഘപരിവാർ പ്രവർത്തകന്മാർക്ക് നേരെയോ ഹിന്ദുക്കൾക്ക് നേരെയോ മാത്രമല്ലല്ലോ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈയൊരു ജിഹാദിസത്തിൻ്റെ ഭീഷണിയുള്ളത്. ചേകന്നൂർ ബലോയി സംഘത്തിൻ്റെ ആളായതുകൊണ്ടല്ലോ. ഇസ്ലാമിസ്റ്റുകളുടെ ശബ്ദത്തിനെതിരായിട്ട് ആരാണോ ശബ്ദമുയർത്തുന്നത് അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതിയാണ്. അതിൻ്റെ ഒരുപക്ഷെ പുറത്തുള്ള ആദ്യത്തെ ഇര അത് ചേകന്നൂർ ബലോയി തന്നെയാണ്. അദ്ദേഹത്തെ ഇല്ലാതാക്കി. അതുപോലെ മറ്റു പലരും നിരപരാധികളായ നിരവധി ആളുകളെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പലതും വാഹനാപകടങ്ങളാണെന്ന് കരുതിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തള്ളിക്കളഞ്ഞ കേസുകൾ, അങ്ങനെ നിരവധി കേസുകൾ. മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ആറോളം കേസുകൾ, തൊടിയൂർ സുനിലിൻ്റെ കേസ് അന്വേഷിച്ച അന്വേഷണ സംഘം അന്ന് കുറ്റവാളികളായി കോടതി വിധിച്ച ആളുകളല്ല യഥാർത്ഥ പ്രതികൾ എന്ന് കണ്ടെത്തി അന്വേഷണം നടത്തിയപ്പോൾ പിടിച്ച ആളുകൾ വെളിപ്പെടുത്തിയനുസരിച്ച് 6 കൊല അവർ നടത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാഹിയ എന്നാണ് അതിൻ്റെ പേര്, അസംഘടനയുടെ പേര്. എന്താ കാരണം കൊല്ലാൻ? എന്താ കാരണം? രാഷ്ട്രീയ സംഘർഷമൊന്നുമല്ല, അവർക്ക് കൊന്നു പഠിക്കാനായിരുന്നു. അവർ രസിച്ച് കൊല്ലുകയായിരുന്നു, കൊന്ന് രസിക്കുകയായിരുന്നു, കൊന്ന് പഠിക്കുകയായിരുന്നു. ചിലരെങ്കിലും പറയാറുണ്ട് ഇവർ പട്ടിയെ കൊന്നിട്ടാണ് കൊല്ലാൻ പഠിക്കുന്നത്, അല്ല മനുഷ്യരെ കൊന്നിട്ടാണ് പഠിച്ചത്. അപ്പം അങ്ങനെ ഇതൊക്കെ എന്തിനായിരുന്നു? ഇതൊക്കെ അവരുടെ ഈ ഇസ്ലാമികമായ ആധിപത്യം, ആ ആധിപത്യം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി, ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്, അഥവാ ഹിന്ദു സമൂഹത്തെ സംഘടിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായ പരീക്ഷമായിരുന്നു. 1992 രംഗത്ത് വന്ന NDF, ആദ്യം അവരത് നാദാവരും ഡിഫൻസ് ഫോഴ്സ് എന്നുള്ള പേരിലാണ് വരുന്നത്. അങ്ങനെ NDF മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മുസ്ലീങ്ങൾക്കിടയിൽ ഞങ്ങളാണ് മുസ്ലീങ്ങളുടെ സംരക്ഷകന്മാർ എന്ന് തെളിയിക്കാൻ അവർ കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. മലബാറിലെ ആദ്യത്തെ ഇര ഒരു മാർത്തിസ്റ്റുകാരാണ്, നാദാപുരത്ത് ബിനു. ഒരു മുസ്ലിം സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു ആരോപണം. ബിനുവിനെ കൊല ചെയ്തു, കല്ലാച്ചി അങ്ങാടിയിൽ വെച്ച് പച്ചക്ക് പട്ടാപ്പകല കൊന്നത്. ആ കൊലപാതകത്തിന് ശേഷം അവർ വ്യാപകമായി പ്രചരിപ്പിച്ചത് ഒരു മുസ്ലിം സ്ത്രീയെ ബലാത്സംഗം ചെയ്തു, ബിനു അതുകൊണ്ട് കൊന്നു എന്നാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പ്രതികരിക്കുന്നത് ഞങ്ങൾ മാത്രമാണ് എന്നാണ്. ആ സ്ത്രീയും അവരുടെ ഭർത്താവും പിന്നീട് പത്രസമ്മേളനം നടത്തിയിട്ട്, കോഴിക്കോട് പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾക്കെതിരായിട്ട് അങ്ങനെ ഒരു തരത്തിലുള്ള ശ്രമവും ഈ ബിനുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പത്രസമ്മേളനം നടത്തി പറയുണ്ടായി. അപ്പോൾ തീർത്തും നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനാണ്, മാർത്തിസ്റ്റുകാരനാണ്, DYFI പ്രാദേശിക ഭാരവാഹിയായിരുന്നു ബിനു. കൊലപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സംഘപരിവാർ പ്രവർത്തകർ മാത്രമല്ല, ഹിന്ദുക്കൾ ആയിട്ടുള്ള ആളുകളെ. ഇപ്പോൾ അവിടെ പുന്നാടിനടുത്ത് ദിലീപൻ DYFI ഉശ്വരനായ പ്രവർത്തകനായിരുന്നു, ആ ദിലീപിനെ കൊല ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കൊലപാതകം പലപ്പോഴും ചിലത് നിയമത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്, പലതും നിയമത്തിന് മുമ്പിൽ വന്നിട്ടില്ല, അഥവാ വെളിച്ചത്ത് വന്നിട്ടില്ല. അങ്ങനെ നിരവധി കൊലകൾ വളരെ ആസൂത്രിതമായിട്ട് ഇവർ നടത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം അവരുടെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രം എന്താണ്? അത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗലാന മൗദീദി അവതരിപ്പിച്ച ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം. ആ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്ന സൈദ്ധാന്തികമായ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് ഈ കൊലപാതകങ്ങളെല്ലാം അവർ നടത്തുന്നത്. ഈ ജമാഅത്തെ പരിവാറിൻ്റെ ജനാധിപത്യത്തോടും മതേതരത്വത്തോടും സോഷ്യലിസത്തോടും ദേശീയതയോടുമുള്ള നിലപാടെന്താണ് എന്നുള്ളത് ഈ മൗലാന മോദി തന്നെ എഴുതിയ പുസ്തകത്തിലുണ്ട്. ജനാധിപത്യത്തോടും സോഷ്യലിസത്തോടും മതേതരത്വത്തോടും ദേശീയതയോടും സന്ധി എന്ന ഒരു പോയിൻ്റ് പോലും ഇസ്ലാമിലില്ല എന്നാണ് നിലപാട്. ആ നിലപാട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും പിന്നീട് അവരുടെ വിദ്യാർത്ഥി സംഘടനയായിരുന്ന സിമിയും ആ സിമിയിൽ നിന്നും ഉണ്ടായ NDFഉം ആ NDFനെ തുറന്ന് പിന്നീടുണ്ടായ പോപ്പുലർ ഫ്രണ്ടും അവരെല്ലാവരും മുന്നോട്ട് വെക്കുന്ന ആശയം ജനാധിപത്യ വിരുദ്ധമാണ്, മതേതര വിരുദ്ധമാണ്, ദേശീയ വിരുദ്ധമാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ അതിൻ്റെ വിജയകരമായ പരിസമാപ്തി ഉണ്ടാക്കിയതിന് ശേഷം ഭാരതത്തെയും തങ്ങളുടെ വഴിക്കേക്ക് കൊണ്ടുവരുവാനാണ് പരിശ്രമം. ആ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ധാരാളം ആളുകളെ അവർക്ക് ഈ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കാൻ സാധിച്ചു. അങ്ങനെയാണ്
ചെറുപ്പക്കാർ കാശ്മീരിൽ പോയി പട്ടാളക്കാർക്കാരെ ഇവിടെ വെച്ചത് പട്ടാളത്തിൻ്റെ വെടിയായിട്ട് മരിക്കുന്നത് അങ്ങനെയാണ്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സിറിയയിൽ പോയിട്ട് ഐ എസിൽ ചേർന്നിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ കണ്ണൂരിൽ നിന്നും പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾ ഐ എസ് ആശയത്തിൻ്റെ പ്രചരണം നടത്തിയ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഈ ഇസ്ലാമിസ്റ്റ് ആശയങ്ങളിൽ, താലിബാൻ ആശയങ്ങളിൽ ആകൃഷ്ടരായിട്ട് ഇവിടെ ഈ ദേശത്തിനെതിരായിട്ട്, നമ്മുടെ സംസ്കൃതിക്കെതിരായിട്ടുള്ള പ്രവർത്തനം ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. താലിബാനിസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണണ്ടേ ഈ ഹലാൽ ഭക്ഷണ സംസ്കാരത്തെ? നിശ്ചയമായും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്തിനാണ് മതം കലർത്തുന്നത്? ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ പറയാറുണ്ട് കേരളം ഒരു ഭാരതം ഒരു ബഹുസ്വര സമൂഹമാണ് എന്ന് ഹിന്ദുക്കളെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്ന് മറ്റുള്ളവരുടെ മേലെ ഇതെന്തെങ്കിലും അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഹലാൽ എന്ന് പറയുന്നത് അത് പലതരത്തിലുണ്ടത്. ഒന്ന്, അത് കച്ചവടത്തിൽ വ്യാപാരത്തിൽ മറ്റു മതസ്ഥരെ തകർക്കാനുള്ളൊരു ശ്രമമാണ്. രണ്ട്, മറ്റുള്ളവരുടെ വിശ്വാസത്തെ തകർക്കാനുള്ള ശ്രമമുണ്ട്. ഇത് രണ്ടും അതിലുണ്ട്. ഹലാൽ എന്ന പേരിൽ കടകൾ തുടങ്ങുക അതൊരു മുദ്രയാണ്, അതൊരു അടയാളമാണ്, അതൊരു ആകർഷകമാണ്. മതത്തിൻ്റെ പേരിലുള്ള ഒരു വിളിച്ചു കയറ്റലാണത്. അപ്പോൾ അങ്ങനെ ഒരു കട, ഒരു സ്ഥാപനം അതിന്ന മതക്കാരുടേതാണ് എന്ന് ബോധ്യപ്പെടുത്തത്തക്ക രീതിയിലുള്ളൊരു നീക്കം അതിന് പറയലുണ്ട്. രണ്ടാമത്തേത്, മതപരമായി അവർ പറയുന്നതിനനുസരിച്ചാണെങ്കിൽ അവരുടെ മതപരമായ ചില മന്ത്രങ്ങളും ചില കാര്യങ്ങളുമൊക്കെ ചൊല്ലിയിട്ടുള്ള ചില ക്രിയകൾ ഹലാലുമായി ബന്ധപ്പെട്ടുണ്ട്. ക്രിസ്ത്യാനികൾ പച്ചക്ക തന്നെ പറയുന്നുണ്ട്, അങ്ങനെ വേറെ ഏതെങ്കിലും മതത്തിനെയോ മതപ്രവാചകനെയോ ചൊല്ലിയിട്ടുണ്ടാക്കുന്ന ഭക്ഷണമായാലും മറ്റെന്തെങ്കിലും തങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, അത് മതവിരുദ്ധമാണ്, മതത്തിന് നിഷിദ്ധമാണ്. ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം അവരുടെ ആരാധനയും അവരുടെ വിശ്വാസ പ്രമാണവുമായി ചേരാത്ത ഒന്നുമായി ചേർത്തുകൊണ്ടുള്ള കാര്യവുമായി യോജിച്ചു പോകാൻ ഹിന്ദുക്കൾക്കും സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഇസ്ലാമിക രാജ്യത്തോ ഇസ്ലാമിസ്റ്റുകൾക്ക് പ്രാബല്യമുള്ള രാജ്യത്തോ മാത്രം ചെയ്യേണ്ടുന്നൊരു കാര്യം, കേരളത്തിൽ ഒരു നാലിലൊന്ന് മുസ്ലിങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, അപ്പോഴത്തേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായൊരു സാമൂഹ്യ പ്രശ്നമാണ്. അല്ല, പക്ഷേ മുസ്ലിം സമുദായത്തിലെ ഭൂരിഭാഗം ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ? അല്ല, മുസ്ലിം സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും ഇതിനംഗീകരിക്കുന്നുണ്ട്, അവരിതിനെ ന്യായീകരിക്കുന്നുണ്ട്. എന്തിനാണ് അനാവശ്യമായിട്ട് നമ്മുടെ സാമൂഹ്യമായ ഐക്യത്തെ, സാഹോദര്യഭാവത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നത്? അങ്ങനെ ഒരു പരിശ്രമമുണ്ട്. നമ്മുടെ രാജ്യത്ത് അത് വേണോ? മതേതര രാജ്യമാണ് എന്നാണല്ലോ നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള വിഖ്യാതി. എന്തിനാണ് അത് തകർക്കുന്നത്? അതിനുള്ളിൽ ഓരോരുത്തരും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കട്ടെ, പക്ഷെ മറ്റുള്ളവരുടെ മേലെ എന്തിനാണ് അടിച്ചേൽപ്പിക്കുന്നത്? അല്ല, പ്രചരണം ഭക്ഷണത്തിൽ മതം കലർത്തുന്നത് സംഘപരിവാർ ശക്തികളാണെന്നാണ്. അല്ല, DYFI ഫുഡ് സ്ട്രീറ്റ് നടത്തി പല സ്ഥലങ്ങളിലും. ഇപ്പം മലപ്പുറത്തൊക്കെ പിന്നെ പുട്ടും പഴവുമായിരുന്നു, പക്ഷേ ഇന്ന് തിരുവനന്തപുരത്ത് പന്നി ഇറച്ചി എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. വിളമ്പിയോ എന്നറിയില്ല, ഇനി പന്നിയാണോ പട്ടിയാണോ ഓടുന്നതെന്ന് പോലും അറിയില്ല. നിരവധി വർഷങ്ങളായി ഹലാൽ ബോർഡ് വെച്ച് ഇവിടെ ഹലാൽ ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. DYFI ഇതുവരെ എവിടെയായിരുന്നു? ആഹാരത്തിൽ, ഭക്ഷണ സാധനത്തിൽ ഇങ്ങനെ മതം കലർത്തുന്നത് ശരിയല്ല എന്ന് ഇതുവരെ DYFIക്കാരൻ പറഞ്ഞിട്ടുണ്ടോ? അവൻ്റെ മതേർത്വം എപ്പോൾ ഉണർന്നത്? ഇതിനെതിരായിട്ടുള്ള ഒരു പ്രചരണം തുടങ്ങിയ സമയത്ത് ഇസ്ലാമിസ്റ്റുകളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. അവർക്ക് രക്ഷിക്കേണ്ടത് ഈ തീവ്രവാദികളെയാണ്, നേരെ മറിച്ച് മതേർത്വത്തെയല്ല. അവരിതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഇത് കുറേ കാലമായി കേരളത്തിലുണ്ട്. ആ സമയത്ത് അവരെന്തുകൊണ്ട് നിശബ്ദരായി? ഇതിനരുനിൽക്കുകയായിരുന്നു, അഥവാ ഇതിനെതിർത്താൽ തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്തിനാണ്? അത് ഈ വാദക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്, പിന്തിരിപ്പന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്, മതമൗലികവാദികൾക്ക് അരുനിൽക്കാൻ വേണ്ടിയാണ്. അത് തീർച്ചയായും കമ്മ്യൂണിസ്റ്റുകാർക്ക് ചേർന്ന ഒരു കാര്യമല്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് അതിന് പറയലുള്ളത്. ഈ ഹലാൽ ബോർഡ് വെക്കുന്നവർക്കെതിരെ ഭക്ഷ്യവകുപ്പ് തന്നെ നടപടി സ്വീകരിക്കേണ്ടതല്ലേ? അല്ലേ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഗവൺമെൻറ്, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചുകൂടാ. കാരണം അവരുടെ കൈയൊക്കെ വിലങ്ങിട്ടിരിക്കുകയാണ്.
അവർക്ക് ഇത്തരം കാര്യങ്ങൾ നിലപാടെടുക്കാനോ നിഷ്പക്ഷമായി പ്രവർത്തിക്കാനോ സാധ്യമല്ല. ആർജവതയുള്ളൊരു ഗവൺമെൻറ് ആണെങ്കിൽ, മതേതരത്വം വാക്കിലുള്ള പ്രവൃത്തിയിലാണെങ്കിൽ അവരെന്നേ നടപടിയെടുക്കേണ്ടതാണ്. ഇത് ഈ കേരളത്തിൽ നടക്കില്ല എന്ന് പറയേണ്ടതാണ്. അങ്ങനെ പറയാനുള്ള നട്ടിലും തന്നെ ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിശ്ചയമായും ഇവിടെ മുഖ്യമന്ത്രിക്കും ഉമ്മൻചാണ്ടിക്കും ഒരു അഭിപ്രായം പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. സൗമ്യയുടെ കാര്യമുണ്ടല്ലോ, ഇസ്രായേലിൽ നിന്ന് റോക്കറ്റ് ആക്രമണത്തിൽ മരിച്ച, അതിനെക്കുറിച്ചൊരു നിലപാട് പറഞ്ഞതിന് അവർക്ക് ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചോ? ഉറച്ചു നിൽക്കാൻ സാധിച്ചില്ലല്ലോ. അവർക്ക് പിൻവലിക്കേണ്ടി വന്നില്ലേ? അവരുടെ അഭിപ്രായം പിൻവലിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയനെ പോലെ ഒരാൾ, അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രചരണം അങ്ങനെയാണല്ലോ, ഒരു നിലപാടെടുത്താൽ ആ നിലപാടാണെന്ന്. ആ പിണറായി വിജയനെ പോലും നിലപാട് മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ എത്ര കരുത്തോടുകൂടിയാണ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ആ പിണറായി വിജയനിൽ നിന്ന്, ആ സർക്കാരിൽ നിന്ന് എങ്ങനെയാണ് ഇതുപോലെയുള്ള ഒരു നടപടി, ശക്തമായ നടപടി പ്രതീക്ഷിക്കുക? ഈ വിവാദങ്ങളോടൊന്നും മുഖ്യമന്ത്രി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇല്ല, പ്രതികരിക്കില്ല. മുസ്ലിങ്ങൾ പ്രതിസ്ഥാനത്ത് വരുന്നതോ അവരെ കേന്ദ്രീകരിച്ചുള്ളതോ ആയ പ്രചരണങ്ങൾ വരുമ്പോൾ മുഖ്യമന്ത്രി തന്ത്രപരമായ മൗനം പാലിക്കും. തിരിച്ചായിരുന്നു എന്ന് വിചാരിക്കുക. എത്ര വാചാലനാകുമായിരുന്നു മുഖ്യമന്ത്രി, എത്ര തീഷ്ണമാകുമായിരുന്നു അഭിപ്രായങ്ങൾ, എത്ര ശക്തമാകുമായിരുന്നു നടപടികൾ. അപ്പോൾ അത് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ വളരെ സമർത്ഥനായ ഒരു രാഷ്ട്രീയക്കാരനായാണ് ഇപ്പോൾ കുറേ കാലമായി പ്രവർത്തിച്ചു വരുന്നത്. ആ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ തുടരുന്ന തന്ത്രപരമായ മൗനത്തിൻ്റെ പിറകിലുള്ളത്. തീർത്തും അപകടകരമായിട്ടുള്ള പോക്കല്ലേ ഇത്? ഇവിടേക്ക് എത്തിച്ചത് പല കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ സമൂഹം പലപ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കാണിച്ച അപകടകരമായ നിസ്സംഗത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഇതൊരു മതേതര സമൂഹമാണ്, മതേതര സർക്കാരാണ് ഇവിടെയുള്ളത്. കേരളത്തിൽ മുസ്ലിം ലീഗ് CPM മന്ത്രിസഭയിലും കോൺഗ്രസിൻ്റെ മന്ത്രിസഭയിലും മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ അവരുടെയൊക്കെ മൗനാനുഭവത്തോടും പിന്തുണയോടും കൂടി എടുത്തൊരു നടപടിയുണ്ട്. ഒരു വിദ്യാലയത്തിൽ 50% കൂടുതൽ മുസ്ലിം വിദ്യാർത്ഥികളായാൽ ആ ഗവൺമെൻറ് വിദ്യാലയം പിന്നീട് മാപ്പിള ഗവൺമെൻറ് സ്കൂൾ എന്നറിയപ്പെടുക. ആ വിദ്യാലയത്തിനും പിന്നീട് അതിൻ്റെ രൂപവും അതിൻ്റെ കലണ്ടറും എല്ലാം മാറുകയാണ്. മാപ്പിള സ്കൂളായി കഴിഞ്ഞാൽ വെള്ളിയാഴ്ച അവധിയാണ്, ശനിയാഴ്ചയാണ് പ്രവൃത്തി ദിവസം, റംസാൻ മാസം അവധിയാണ്. ബാക്കി വിദ്യാർത്ഥികൾക്കുള്ള 2 മധ്യവേനൽ അവധിയല്ല അവരുടെ അവധിക്കാലം, അവരുടെ പരീക്ഷ മാറ്റമായിരുന്നു. 12:30 അവർക്ക് സ്കൂളിൽ വെള്ളിയാഴ്ച പള്ളിയിൽ പോകാൻ കുട്ടികളെ വിടും. 10:30 സ്കൂളിൽ വന്നാൽ മതി, മദ്രസയും വിട്ടിട്ട് വന്നാൽ മതി. എന്തൊക്കെ ആനുകൂല്യമാണ്! 50% മദ്രസയിൽ ക്ലാസ്സുകൾ നടക്കേണ്ടത് കൊണ്ട് അതെ ഓൺലൈൻ അധ്യയനം അത് 9:30 തന്നെ മതി എന്ന് സർക്കുലർ അതാണ് പറയുന്നത്. അതായത് 50% കൂടുതൽ മുസ്ലിം കുട്ടികൾ ഉണ്ടെങ്കിൽ ഗവൺമെൻറ് സ്കൂൾ മാപ്പിള സ്കൂളാകും. പിന്നെ മുസ്ലിങ്ങളുടെ മതപരമായ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ ആ വിദ്യാലയം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് വളർന്നു വരുന്ന വിദ്യാർത്ഥികളോട് ഒരു സ്കൂൾ പറയുമ്പോൾ, സർക്കാർ പറയുമ്പോൾ ആ കുട്ടി പഠിക്കുക, ഈ നാട്ടിൽ 50% കൂടുതൽ മുസ്ലിങ്ങളായി കഴിഞ്ഞാൽ ഇതൊരു മാപ്പിളസ്ഥാനാകും എന്ന് തന്നെയാണ്. അതിനനുസരിച്ചാണ് അവൻ്റെ മാനസികാവസ്ഥ രൂപപ്പെട്ടു വരുന്നത്. ഇപ്പോഴത്തെ മുസ്ലിം കുട്ടികൾ അവർ ഭൂരിപക്ഷമാകുന്നതിനനുസരിച്ച് അഥവാ അവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഞങ്ങളൊരു മാപ്പിളസ്ഥാനിലേക്കാണ് ഉറച്ച ചുവടുവയ്പ്പുകളുമായി മുന്നോട്ട് പോകുന്നത് എന്ന ചിന്താഗതി അവരിൽ വളർത്തിയെടുത്തതിന് ഇവിടുത്തെ മതേതര സർക്കാരുകൾ ഗവൺമെൻറ് വിദ്യാലയങ്ങൾ മാപ്പിള സ്കൂളുകളാക്കി മാറ്റിയതിൻ്റെ പിറകിലുള്ള ഈ നീക്കത്തിന് വലിയൊരു പങ്കുണ്ട്. ഇതൊരു ഉദാഹരണമാണ്. ഇതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. 75% ക്രിസ്ത്യാനികളുള്ള സ്കൂൾ ക്രിസ്ത്യൻ സ്കൂളാക്കിയിട്ടുണ്ടോ? 100% ഹിന്ദുക്കളുള്ള ഏതെങ്കിലും വിദ്യാലയം ഹിന്ദു സ്കൂളാക്കിയിട്ടുണ്ടോ? ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇല്ലാത്ത എന്ത് പ്രിവിലേജാണ്, എന്ത് മുൻഗണനയാണ് ഈ കേരളത്തിൽ മുസ്ലിങ്ങൾക്കുള്ളത്? എങ്ങനെയാണ് ഗവൺമെൻറ് മാപ്പിള സ്കൂൾ എന്ന് പറയുന്നത്? ഗവൺമെൻറ് മാപ്പിള എങ്ങനെയാണ്? അങ്ങനെ ഒരു മാപ്പിള ഉണ്ടോ? പല്ലിളിച്ച് കാണിക്കുകയല്ലേ നമ്മുടെ സ്കൂളുകളുടെ ബോർഡുകൾ. പൊതുസമൂഹത്തിൽ നിന്നുള്ള ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ചിലതിൽ മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പോൾ കലണ്ടറിൽ മാറ്റം വന്നിട്ടുണ്ട് ചിലതിൽ. പക്ഷേ ഇന്നും അങ്ങനെയുള്ള നിരവധി വിദ്യാലയങ്ങളുണ്ട്. ഇത്തരം നിരവധി പ്രമാദങ്ങൾ, തെറ്റുകൾ ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സമൂഹം അതിനോടൊക്കെ കാണിച്ച നിസ്സംഗതയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇസ്ലാം ഭീകരതയെക്കുറിച്ച് അതുപോലെ ഇത്തരം നിലപാടുകളെക്കുറിച്ചൊക്കെ സമഗ്രമായിട്ട് അന്വേഷിക്കണ്ടേ? ഇപ്പം എന്തായാലും നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നീതിപൂർവകമായിട്ടുള്ള ഇടപെടലുണ്ടാകും എന്ന് കരുതണ്ട. കേന്ദ്ര സർക്കാർ എങ്കിലും വളരെ സമഗ്രമായി ഇതേക്കുറിച്ച് അന്വേഷിക്കണ്ടേ? കേരളത്തിലെ ഭീകരപ്രവർത്തനത്തെക്കുറിച്ച്, ഭീകരപ്രവർത്തനത്തിൻ്റെ ഹബ്ബായി കേരളം മാറുന്നതിനെക്കുറിച്ച്, ഭീകരപ്രവർത്തകരെ വളർത്തിയെടുക്കുന്ന ഒരു നഴ്സറിയായി കേരളം മാറുന്നതിനെക്കുറിച്ച് കേന്ദ്ര ഗവൺമെൻറ് സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ട സന്ദർഭം അതിക്രമിച്ചിരിക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ രാജ്യത്തിന് പുറത്ത് പോയി മറ്റു രാജ്യങ്ങളിൽ പോയി യുദ്ധം ചെയ്തത് ഇന്ത്യയിൽ ഈ കേരളത്തിലാണ് വ്യക്തമായിട്ടുണ്ട്. രാജ്യത്തെവിടെ ബോംബ് സ്ഫോടനം ഉണ്ടെങ്കിലും അതിലൊരു മലയാളി ബന്ധമുണ്ടാവും. എൻ ഐ എ അന്വേഷണവുമായി സി ബി ഐ അന്വേഷണവുമായി വരുന്ന സമയത്താണ് ഇത് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് രാജ്യത്തെ സർക്കാരിന് ഈ കാര്യത്തെക്കുറിച്ച് അറിയാത്തതല്ല. അതോടൊപ്പം തന്നെ കേരളത്തിൽ പോലീസ് സംവിധാനം, ആ പോലീസ് സംവിധാനത്തിന് ഇതറിയാത്തതാണോ? അങ്ങനെയാണെങ്കിൽ റിട്ടയർ ചെയ്തതിന് ശേഷം, റിട്ടയർ ചെയ്യുന്ന അന്ന് ഡി ജി പിമാരെന്താ പറയുന്നത്? അവർ പറയുന്നത് ഈ കേരളം ഭീകരവാദികളുടെ സ്ലീപ്പർ സെല്ലുകൾ ഇവിടെയുണ്ട്, ഇവിടെ വളരെ അപകടകരമായ സ്ഥിതിയാണ്, ചിലർ പറയുന്നു കേരളം ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് എന്ന്. അതായത് ഈ കാര്യങ്ങൾ അവർക്ക് ബോധ്യമുണ്ട്, പക്ഷേ അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് സ്വതന്ത്രമായ നിലപാടെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് കേരളത്തിലെ ഭരണകൂടം, അത് ഇടതായാലും വലതായാലും, ഈ ഭീകരതയെ വെള്ളപൂശുകയോ അവർക്ക് അരുനിൽക്കുകയോ അവർക്ക് പിന്തുണ കൊടുക്കുകയോ അവരുടെ ചെയ്തികൾക്ക് മൗനാനുവാദം ചെയ്യുകയോ ചെയ്യുന്ന സാഹചര്യമാണ് എന്നതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് ശരിയാണ്, സംസ്ഥാന വിഷയമാണ് ക്രമസമാധാനം, അത്തരം കാര്യങ്ങൾ ഇടപെടുന്നതിന് പരിമിതിയുണ്ട് എന്നുള്ളതെല്ലാം ശരിയാണ്. പക്ഷേ ദേശസുരക്ഷയെ കരുതി, കാശ്മീരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം ആ പ്രശ്നങ്ങൾ ക്രമീകരിക്കാനും ആ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാനും കേന്ദ്ര ഗവൺമെൻറ് വലിയ വില കൊടുക്കേണ്ടി വന്നു. അത് കോൺഗ്രസ് ഗവൺമെൻറ് തക്ക സമയത്ത് ഇടപെടാത്തതുകൊണ്ടാണ് കാശ്മീരിൽ അങ്ങനെ സംഭവിച്ചത്. കാശ്മീരിൻ്റെ വഴിയിലാണ് കേരളം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രത്തിൻ്റെ ഒരു നിയന്ത്രണം ഉണ്ടാകുന്നുവോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുന്നുവോ, ഇത്തരം പ്രവർത്തനം നടത്തുന്ന ഭീകര സംഘടനകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുവോ, അത്രയും വേഗം കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദവും ശാന്തിയും ഉണ്ടാകും. കേരളം ഒരു കാശ്മീരായി മാറുന്നതിന് ഇടയാക്കുന്ന സാഹചര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് തന്നെയാണ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും ശക്തമായ ആവശ്യം. മലബാറിലെ ക്ഷേത്രങ്ങളെല്ലാം നല്ല രീതിയിൽ പോകുന്ന ക്ഷേത്രങ്ങളെല്ലാം ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കുകയാണല്ലോ, അതും ഒരു അജണ്ടയല്ലേ? മാർത്തിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ ക്ഷേത്രം, ക്ഷേത്രവിശ്വാസം, ആരാധന, ഹൈന്ദവ മൂല്യങ്ങൾ, സംസ്കൃതി, പാരമ്പര്യം ഇതിനെയൊക്കെ തകർക്കാൻ വേണ്ടി പുറത്തുനിന്ന് ശ്രമിച്ചു. പക്ഷെ അവർ പരാജയപ്പെട്ടു. ഭാരതീയ മൂല്യങ്ങളെയും ഭാരതീയ സംസ്കൃതിയെയും ക്ഷേത്ര സംസ്കാരത്തെയും തകർക്കാൻ അവർ പഠിച്ച പണി 18 നോക്കിയിട്ട് നടന്നില്ല എന്ന് മാത്രമല്ല, പാർട്ടിയിലെ ബഹുഭൂരിപക്ഷവും വിശ്വാസികളായി മാറുകയാണ് ചെയ്തത്. മാർക്സിസ്റ്റ് പാർട്ടി ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു പാർട്ടി കോൺഗ്രസിൽ ഉൾപ്പെടെ. അവരെടുത്ത തീരുമാനം പുറത്തു നിന്ന് എതിർത്തിട്ട് കാര്യമില്ല, ഉള്ളിൽ കയറി തകർക്കാം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ ആസൂത്രിതമായി ക്ഷേത്ര കമ്മിറ്റികൾ കയറി കൂടുക, ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കുക, ആ ദേവസ്വം ബോർഡിലെ തലപ്പത്ത് അവരുടെ അംഗങ്ങൾ വരിക, അങ്ങനെ ദേവസ്വം മന്ത്രി അത്ര ആളുകൾ, ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ പോലും ക്ഷേത്ര വിശ്വാസത്തെ തകർക്കുന്ന രീതിയിൽ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുമ്പിൽ പോയി പോലും പെരുമാറുക, അതൊക്കെ വിശ്വാസ തകർച്ചയാണ് ഉന്നം. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ അവർ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മലബാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, മലബാറിലെ എല്ലാ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റിമാരായി, പാരമ്പര്യേതര ട്രസ്റ്റിമാരായി സി പി എം ലോക്കൽ കമ്മിറ്റി നിശ്ചയിക്കുന്ന ആളുകളെ നിശ്ചയിച്ചിരിക്കുകയാണ്. അപേക്ഷ ക്ഷണിച്ചു, പലരും കൊടുത്തു, സി പി എം ലോക്കൽ കമ്മിറ്റി നിശ്ചയിച്ച ആളുകളെയാണ് ട്രസ്റ്റിമാരായി എല്ലാ ക്ഷേത്രങ്ങളും നിശ്ചയിച്ചിരിക്കുന്നത്. അവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്ക് ഒറ്റ സംഘടനയുള്ളൂ, അത് സി പി എമ്മിൻ്റെ സംഘടനയാണ്. അവിടുത്തെ പൂജാരിമാർക്കും മേൽശാന്തിമാർക്കും ഉള്ള സംഘടന സി പി എം കൈയടക്കിയിരിക്കുകയാണ്. അവിടുത്തെ ക്ഷേത്രത്തിലെ മറ്റ് കഴകക്കാരുടെ അവരുടെയും സംഘടന അത് സി പി എമ്മിൻ്റെ കയ്യിലായിരിക്കുകയാണ്. ക്ഷേത്രോപദേശക സമിതികൾ സി പി എമ്മിൻ്റെ കയ്യിലാണ്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ക്ഷേത്ര വിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബഹുമുഖമായ ആസൂത്രണം സി പി എം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഭാഗത്ത് നടക്കുകയാണ്.
അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമല്ല മറ്റ് ക്ഷേത്രങ്ങൾ. ഇപ്പോൾ 2008 ഒക്ടോബർ മാസം 2nd മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചത്. അന്ന് അതിനോടനുബന്ധിച്ചിട്ട് ടാഗോർ സെൻട്രൽ ഹാളിലാണ് അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടന്നത്. അന്ന് ദേശാഭിമാനി ഒരു സപ്ലിമെൻ്റ് ഇറക്കിയിട്ടുണ്ട്. 12 സപ്ലിമെൻ്റാണ്, ക്ഷേത്രങ്ങളെ പിഴിഞ്ഞുണ്ടാക്കിയ പണം ഉപയോഗിച്ച് ഇറക്കിയ സപ്ലിമെൻ്റാണ്. അതിൽ ജി സുധാകരൻ്റെ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ ജി സുധാകരൻ പറയുന്നത്, മലബാർ ദേവസ്വം ബോർഡ് രൂപീകൃതമാകുന്നതോടുകൂടി ഇതുവരെ HRNC കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാവും. പുതുതായി ഒരു ക്ഷേത്രവും പിടിച്ചെടുക്കില്ല, ബലം പ്രയോഗിച്ചൊരു ക്ഷേത്രവും പിടിച്ചെടുക്കില്ല. ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയോ ട്രസ്റ്റിമാരോ ദേവസ്വം ബോർഡിനോട് അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടാൽ മാത്രമേ പുതുതായി ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുകയുള്ളൂ എന്നുള്ളത് ജി സുധാകരൻ എഴുതിയ ലേഖനത്തിൽ പറയും. ദേവസ്വം മന്ത്രിയുടെ ഉറപ്പാണ്, കേരള ഗവൺമെൻറ് ഉറപ്പാണ്, CPM ഉറപ്പാണ്, ഈ ഗവൺമെൻറ് ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ നോക്കിയിട്ട് പിടിക്കുകയാണ്, രാഷ്ട്രീയ താല്പര്യം വെച്ച് ക്ഷേത്രങ്ങൾ പിടിക്കുകയാണ്. ഇതിന് പിറകിൽ ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെട്ടു വന്നത്? മലബാർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് മലബാർ ദേവസ്വം ബോർഡ് രൂപീകരിക്കാനുള്ള തീരുമാനം ഉണ്ടാകുന്നത് 2001 December 28 ഹിന്ദു പത്രത്തിൽ ഒരു ആർട്ടിക്കിൾ ഉണ്ടായി. മലബാർ ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുടെ ദയനീയമായ അവസ്ഥ വിവരിച്ചുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട്. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു സമയതായൊരു കേസെടുത്തു. ആ കേസിലെ ഹൈക്കോടതിയുടെ കണ്ടെത്തൽ ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം സമ്പന്നമായിരുന്നു. എങ്ങനെയാണ് ആ ക്ഷേത്രങ്ങൾ ദരിദ്രമായി പോയത്? ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്നും കേരള വന സംരക്ഷണ നിയമത്തെ തുടർന്നും സ്വകാര്യ വനങ്ങൾ ഏറ്റെടുത്ത രണ്ട് നടപടികളിലൂടെയാണ് ക്ഷേത്രങ്ങൾ ദരിദ്രമായത്. അതുവരെ ക്ഷേത്രങ്ങൾക്കുണ്ടായിരുന്ന സ്വത്ത് മുഴുവനും സർക്കാരിൻ്റെതായി. ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളിൽ നിന്നും വാരവും പുറപ്പാടും കിട്ടിയിട്ടായിരുന്നു ക്ഷേത്രങ്ങൾ നിലനിന്നു പോയത്. ആ വാരവും പുറപ്പാടും ക്ഷേത്രത്തിന് കൊടുക്കേണ്ടെന്നും അത് സർക്കാരിന് അടച്ചാൽ മതിയെന്നും അങ്ങനെ സർക്കാരിന് ജന്മവിലയായത് അടച്ചാൽ ജന്മാധാരം സർക്കാർ തരുമെന്നും പറഞ്ഞു. അങ്ങനെ ഈ തുക മുഴുവനും സർക്കാരിന് കിട്ടി. കോടതി അന്വേഷിച്ചു, ഇങ്ങനെ ക്ഷേത്ര സ്വത്തിൽ നിന്നും കിട്ടിയ ജന്മവില, ആ ജന്മവില ഇപ്പോഴത്തെ ട്രസ്റ്റിയായ ക്ഷേത്രങ്ങളുടെ ട്രസ്റ്റിയായിട്ടുള്ള ഗവൺമെൻറ് ക്ഷേത്രങ്ങൾ കൊടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. സർക്കാർ കൊടുത്ത മറുപടി, അതിനെ കണക്ക് പൂർത്തിയാകാത്തതുകൊണ്ട് ഇതുവരെ കൊടുത്തിട്ടില്ല എന്നാണ്. രണ്ടാമത് കോടതി ചോദിച്ച്, നിങ്ങൾ ലക്ഷക്കണക്കിന് ഹെക്ടർ വനഭൂമി ക്ഷേത്രഭൂമി സർക്കാർ ഏറ്റിട്ടുണ്ട്, അതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം എത്രയാണ് ഒരു കൊല്ലം എന്ന് ചോദിച്ചു. 2 crore ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ടുണ്ടോ ഇതുവരെയുള്ളതെന്ന് ചോദിച്ചു. അതും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ക്ഷേത്രഭൂമികൾ ദേവസ്വം ബോർഡിനെ മറയാക്കിക്കൊണ്ട് ഈ ക്ഷേത്രഭൂമികളെല്ലാം സർക്കാർ തിരുവിതാംകൂറിൽ ഏറ്റെടുത്തിട്ടുണ്ട്, മലബാറിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനുള്ള നഷ്ടപരിഹാരമാണ് കൊടുക്കേണ്ടത്. കോടതി പറഞ്ഞു, മലബാറിലെ മുഴുവൻ ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡ് ഏറ്റെടുത്തത് മാത്രമല്ല മറ്റു ക്ഷേത്രങ്ങളുടെയും മുഴുവൻ ജീവനക്കാരുടെയും ശമ്പളം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനാണ്. അതിനുള്ള വരുമാനം സർക്കാർ കണ്ടെത്തണം. അതിനുള്ള വരുമാനത്തിലുള്ള സ്രോതസ് നേരത്തെ തന്നെ ക്ഷേത്ര സ്വത്തുകൾ ഏറ്റെടുത്തതിലൂടെ സർക്കാരിൻ്റെ കയ്യിൽ ഇപ്പോൾ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് ഈ ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ടുപോകുക എന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ ട്രസ്റ്റി സ്വത്ത് ഏറ്റെടുത്തുകൊണ്ട് സർക്കാരാണ് എന്ന് കോടതി വിധിച്ച് ഒരു കൊല്ലത്തിനുള്ളിൽ ഈ മുഴുവൻ ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തുല്യമായ ശമ്പളം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വിധിയുണ്ട്. ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഈ നഷ്ടപരിഹാരങ്ങൾ ക്ഷേത്രങ്ങൾക്ക് തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, വർഷാസനം കൊടുക്കണമെന്നുള്ള കോടതി ഉത്തരവ് പാലിച്ചില്ലെന്ന് മാത്രമല്ല, ഇതെല്ലാം ലംഘിച്ചിട്ട് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത് വരുമാനമുള്ള ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കലാണ്. ഇത് അത്യന്തം പ്രതിഷേധാർഹമാണ്. ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി ക്ഷേത്രവിരുദ്ധമായ ഈ നടപടിക്കെതിരായി ഒരു ക്ഷേത്ര വിമോചന സമരം ആരംഭിക്കേണ്ടതുണ്ട്. ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ ചോദിക്കണം എന്നുണ്ട്, അത് നമുക്ക് അടുത്ത അഭിമുഖത്തിലാകാം. എന്തായാലും വളരെയധികം നന്ദി. നമസ്കാരം.